ചുമ, കഫം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു റെമഡി പറഞ്ഞു തരട്ടെ ഞാൻ. ഇതിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. ഇതെവിടുന്നാ ഇതിൻ്റെ ഉത്ഭവം എന്ന് എനിക്കെപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇവിടെ ആർക്ക് ചുമച്ചാലും ജലദോഷം വന്നാലും കഫക്കെട്ട് വന്നാലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. എഫക്റ്റീവ് ആയതുകൊണ്ടാണല്ലോ പലപ്പോഴായിട്ടും ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികളടക്കം വലിയ ആൾക്കാർക്ക് വരെ നമ്മൾ കൊടുത്തിട്ടുള്ളതും കഴിച്ചിട്ടുള്ളതുമായിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. ഇതിന് ആകെ 3 ഐറ്റംസേ വേണ്ടതുള്ളൂ. അതായത് 3 സാധനങ്ങളെ വേണ്ടതുള്ളൂ. ഒന്ന് ഇഞ്ചി, ഒന്ന് തേന്, ഒന്ന് ചെറുനാരങ്ങ. അപ്പോൾ നമ്മളുടെ ഇഞ്ചിക്കുട്ടനെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് മുറിച്ചാൽ മതി. ആ ഇഞ്ചി കൂട്ടിനെ നമ്മൾ മിക്സിയിലിട്ട് കറന്നും പറഞ്ഞിട്ട് കറക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു രൂപത്തിലായി കിട്ടും. ഇഞ്ചിക്കും തേനിനും ചെറുനാരങ്ങൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഓരോരോ ഗുണങ്ങളുണ്ട്. അതൊന്നും വൈദ്യശാസ്ത്രപരമായിട്ടൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാനറിയില്ല. നമുക്കിത് കഴിച്ചപ്പോൾ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഇപ്പോഴും പറയുന്നു, ഇതിൻ്റെ വൈദ്യശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് കഴിച്ചിട്ട് ഉണ്ടായിട്ടില്ല. പിന്നെ ഓരോരുടെ ആരോഗ്യപരമായിട്ടുള്ള ഓരോരുത്തർക്കുള്ള പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഓരോരുത്തരുടെ ശരീരം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇത് കഴിച്ചാലുള്ള ആഫ്റ്റർ എഫക്റ്റുകൾ വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് മാറും, ചിലർക്ക് മാറാതിരിക്കും. അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇത് കഴിച്ചിട്ട് നമുക്കാർക്കും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലേക്ക് തന്നെ വരാം. ഈ അടിച്ചു വെച്ച ഇഞ്ചിയിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ നീര് നന്നായിട്ട് ചേർക്കുക. അപ്പോൾ തന്നെ ഇതിൻ്റെ കളറൊന്ന് പെട്ടെന്ന് മാറുന്നതായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അത് മാറിക്കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചെറുനാരങ്ങ ഒരുതരം ആസിഡ് ആണല്ലോ, അത് ഒഴിച്ചാലുള്ള കളർ മാറ്റമാണ്. ചിലപ്പോൾ ഇതൊരു പിങ്കിഷ് കളറിലേക്കൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ ഒഴിക്കുന്നത് തേനാണ്. അപ്പോൾ നമുക്ക് നല്ല നാടൻ തേന്, കാട്ടുതേനൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിവിടെ അതൊന്നും നമുക്കതൊന്നും ഇവിടെ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച തേനാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. നമ്മൾ അത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. കാരണം മറ്റേത് നമുക്കധികം കിട്ടാറില്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു തേനിൻ്റെ അളവൊന്നുമില്ല കേട്ടോ. നമുക്കൊരു കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ എടുക്കുന്നു. ഇത്ര ഇഞ്ചി അങ്ങനെയൊന്നുമില്ല. നമുക്ക് എത്ര ദിവസം വേണോ അത്ര ദിവസത്തേക്ക് നമ്മൾ എടുക്കും. അധിക ദിവസം ഉണ്ടാക്കി വെക്കുന്നത് അത്ര നല്ലതായിരിക്കില്ല. ഒരു 2-3 ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ഇതൊരു 2 നേരം വെച്ചിട്ടാണ് നമ്മൾ കഴിക്കാറ്. ഇപ്പോൾ ലാലോടിനൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് കുറേ നേരം കഴിക്കും കേട്ടോ. വലിയ ബുദ്ധിമുട്ടുകൾ ആർക്കും ഉണ്ടായിട്ടില്ല, മാറിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം എങ്ങനെയാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, ബൈ.